നിന്നെ പ്രണയിച്ച എൻ്റെ മനസ്സിൽ ഇന്നും നിന്നോട് പ്രണയമാണ്. കാരണം എൻ്റെ മനസ്സ് ആദ്യമായി സ്നേഹം എന്തെന്നറിഞ്ഞത് നിൻ്റെ ഹൃദയത്തിൽ നിന്നായിരുന്നു. നിന്നെ പ്രണയിച്ച എൻ്റെ മനസ്സിൽ ഇന്നും നിന്നോട് പ്രണയമാണ്. കാരണം എൻ്റെ മനസ്സ് ആദ്യമായി സ്നേഹം എന്തെന്നറിഞ്ഞത് നിൻ്റെ ഹൃദയത്തിൽ നിന്നായിരുന്നു. 1000 ജന്മം ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു നിമിഷമെങ്കിലും നിൻ്റെ കൂടെ ജീവിക്കുന്നതാണ്. അതായത് അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി. 1000 ജന്മം ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു നിമിഷമെങ്കിലും നിൻ്റെ കൂടെ ജീവിക്കുന്നതാണ്. അതായത് അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി. കാണാതാകുമ്പോൾ നെഞ്ചിലെ തീയും കാണുമ്പോൾ ഉള്ളിലെ കുളിരുമാണ് നീ. കാണാതാകുമ്പോൾ നെഞ്ചിലെ തീയും കാണുമ്പോൾ ഉള്ളിലെ കുളിരുമാണ് നീ. രാത്രിയുടെ അഴക് നിലാവാണ്. നിലാവിൻ്റെ അഴക് നക്ഷത്രങ്ങളാണ്. എൻ്റെ രാത്രിയുടെ അഴക് നീയാണ്. നിന്നോടുള്ള എൻ്റെ പ്രണയമാണ് ഈ രാത്രിയെ എനിക്ക് ഇത്രയും അഴകുള്ളത് ആക്കി തന്നത്. രാത്രിയുടെ അഴക് നിലാവാണ്. നിലാവിൻ്റെ അഴക് നക്ഷത്രങ്ങളാണ്. എൻ്റെ രാത്രിയുടെ അഴക് നീയാണ്. നിന്നോടുള്ള എൻ്റെ പ്രണയമാണ് ഈ രാത്രിയെ എനിക്ക് ഇത്രയും അഴകുള്ളത് ആക്കി തന്നത്. താങ്ക് യു. ബെന്നി, മുംബൈ. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. നിന്നെ അണിയിക്കാൻ താമര നൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തുവച്ചു. നീ വരുവോളം വാടാതിരിക്കുവാൻ ഞാനതെടുത്തു വച്ചു. എൻ്റെ ഹൃത്തിലെടുത്തു വച്ചു. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. മാധവം മാഞ്ഞുപോയി, മാമ്പൂ കൊഴിഞ്ഞുപോയി, പാവം പൂങ്കുയിൽ മാത്രമായി. പണ്ടെങ്ങോ പാടിയ പഴയൊര പാട്ടിൻ്റെ ഈണം മറന്നുപോയി. അവൻ പാടാൻ മറന്നുപോയി. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഗോതമ്പു കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറിയ യൗവനം മാറിൽ മറിക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പു കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറിയ യൗവനം മാറിൽ മറിക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. കത്തും വറളി പോൽ ചുട്ടുപഴുത്തൊരു കുഗ്രാമപൂവിന്നു കുളിരാണ്. നീയെന്നും നീയാണു കോതമ്പു പാടത്ത് നീർപ്പെയ്തു നീങ്ങും മുകിലാണ്. ആരാൻ്റെ കല്ലിന്മേലാകിക്കഴിയുന്ന അച്ഛൻ്റെ ആശതൻ കൂട്ടാണ്. ഇത്തിരി പോന്ന കീടാങ്ങൾക്കു കൂരയിൽ താങ്ങാണു താരാട്ടുപാട്ടാണ്.
പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പുകതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിൽ അലങ്കാരമൊന്നുമില്ല. ഏറിയ യൗവനം മാറിൽ മറിക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. താങ്ക് യു. ബെന്നി, മുംബൈ. ചെറുകഥ ചെകുത്താൻ. മാധവിക്ക് മാസം 3. അമ്മമ്മ തീർത്തും അവളെ അടച്ചിട്ടിരിക്കുകയാണ്. വീടിന് തൊട്ട് പുറകിലുള്ള തവളമലയിൽ ഈയിടെ പറയന്മാരുടെ ഒരു സംഘം വന്നുകൂടിയിട്ടുണ്ട്. ഹൈദരാലി മാപ്പിളയുടേതാണ് തവളമല. പണ്ടുകാലത്ത് യക്ഷിത്തറയും മരിച്ച അനാഥ പ്രേതങ്ങളുടെ ശവമടക്കലും മറ്റും നടത്തിയിരുന്നു അവിടെ. മുൾച്ചെടികളല്ലാതെ ഒന്നും കിളിർക്കാത്ത മലഞ്ചെരുവുകളിൽ ധാരാളം മുളങ്കൂട്ടങ്ങളുണ്ട്. പറയർ അത് വെട്ടി കൊട്ടയും പറമ്പും മുറവും ഉണ്ടാക്കും. അതിന് കുഴപ്പമില്ല. പക്ഷേ അവർക്ക് ഒടി മറയാനും കൂട് വിട്ട് കൂടുമാറാനും അറിയാം. അവർ വന്നുകൂടിയ ശേഷമാണ് രാത്രി കാലങ്ങളിൽ കറുത്ത പൂച്ചകളും ഓരിയിടുന്ന നായ്ക്കളും പിന്നെ ഗർഭിണികളുടെ ഗർഭമലസലും പ്രത്യക്ഷപ്പെടുന്നത്. പെൺകിടാങ്ങളെ കാണാതാകലും ഉണ്ടായിട്ടുണ്ട്. ഒടിയന്മാർ തട്ടിക്കൊണ്ടു പോകുന്ന സ്ത്രീകളെ അവർ ഓടിപ്പോകാതിരിക്കാൻ കുഴിയെടുത്ത് കഴുത്തറ്റ മണ്ണിൽ കുഴിച്ചിടും. തല മാത്രം മുകളിൽ കാണും. മഴ, വെയിൽ, മൃഗങ്ങൾ ഇത്യാദികളിൽ നിന്നും രക്ഷിക്കാനായി മുകളിൽ ഒരു മൺചട്ടി കമഴ്ത്തി വയ്ക്കും. വിശക്കുന്നതിന് പഴങ്കഞ്ഞിയോ അതുപോലത്തെ എന്തെന്നോ ഉള്ളത് കൊടുക്കും ജീവൻ നിലനിർത്താൻ. ഒരാഴ്ച കൊണ്ട് ഇര ഈ ഭക്ഷണവുമായി പൊരുത്തപ്പെടും. പിന്നെ കുഴി മാന്തി അവളെ പുറത്തെടുത്ത് കൂടെ കൂട്ടുമത്രേ. പിന്നെ ഓടിപ്പോവില്ല. അതോ ഓടിപ്പോയാൽ തന്നെ ബന്ധുക്കളുടെ കണ്ണിൽപ്പെട്ടാൽ അവർ കുടുംബത്തിനേറ്റ മാനക്കേട് ഒഴിവാക്കാൻ കൊണ്ടു കളയാനും മടിക്കില്ലായിരുന്നു. ഒടിമറയാൻ അവർക്ക് പ്രത്യേകം മന്ത്രസ്ഥിതി വരുത്തിയ പിള്ളതൂളി വേണം. മാധവി അമ്മമ്മ അതുകൊണ്ടാണ് പുറത്തിറങ്ങരുതെന്ന് പറയുന്നത്. 2 മാസം മുതൽ 4 മാസം വരെ ഗർഭം ധരിച്ചിരിക്കുന്ന ഗർഭിണികളെ പറയർ നോട്ടമിടും. ഗർഭധാരണം പാകപ്പെട്ടു വരുമ്പോൾ ഒരു കറുത്ത വാവിന് അർദ്ധരാത്രി മന്ത്രവാദി പറയൻ ആ ഗർഭിണിയുടെ വീടിന് ചുറ്റുമുള്ള കാറ്റിനെ പിടിച്ചു കെട്ടും. ഗർഭാലസ്യത്തിൽ ഉഷ്ണം കൂടി ആകുമ്പോൾ മുതിർന്നവരുടെ മുന്നറിയിപ്പുകൾ മറന്നു ഗർഭിണി ജനല തുറന്നിടും. അതിലൂടെ ഒരു കറുത്ത വണ്ടിൻ്റെ രൂപത്തിൽ അകത്തു കയറുന്ന പറയൻ സ്വരൂപം പുറത്തെടുക്കും. നഗ്നനായി അവൻ ആ സ്ത്രീയുടെ ഗർഭസ്ഥ ശിശുവിനെ ഗർഭപാത്രത്തിൽ നിന്ന് ഊരിയെടുക്കുമത്രേ. അഥവാ ഗർഭിണി ഉണർന്നാൽ ഞെക്കിക്കൊന്ന് ശരീരം ചൂടാറും മുമ്പ് ഗർഭമെടുത്ത് പറക്കും. അമ്മമ്മയുടെ കുട്ടിക്കാലത്ത് പറയകുടിലിൻ്റെ പാറപ്പുറത്ത് മൺചട്ടിയിൽ കിടത്തി ഉണക്കുന്ന കുഞ്ഞിനെ അമ്മമ്മയുടെ മുറ്റമടിക്കാരി കണ്ടിട്ടുണ്ടത്രേ. മാധവിയെ അമ്മമ്മ അടച്ചു സൂക്ഷിക്കുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. തറവാട്ടിലേക പെൺതരിയാണ് മാധവി. കണ്ണിലുണ്ണിയെ പോലെ നോക്കി വളർത്തുകയായിരുന്നു. പക്ഷേ ഒരു ഗന്ധർവൻ അവളെ ഇഷ്ടപ്പെടുകയും പാരിജാത മരത്തിൻ്റെ തറയിലേക്ക് ഇടയ്ക്ക് വിളിക്കുകയും വീട്ടിലാരും അറിയാതെ മാധവി ഇറങ്ങിച്ചെല്ലുകയും ചെയ്യുമായിരുന്നു. അത് ഹൈദരാലി മാപ്പിളയുടെ ഇളയ മകൻ ബാപ്പുട്ടിയാണെന്ന് അസൂയക്കാർ പറയാറുണ്ട്. പക്ഷെ അമ്മമ്മ പ്രശ്നം വെച്ചപ്പോൾ കണ്ടത് അതിസുന്ദരനായ ഒരു ഗന്ധർവൻ അവളെ സ്വാധീനിച്ചതാണെന്നാണ്. തറവാട്ടിൽ ആദ്യത്തെ ഗന്ധർവ ഗർഭം. അത് പറയന്മാർ പിള്ളതൂളിക്കായി പറിച്ചെടുക്കാൻ സാധ്യതകളേറെ ഉണ്ടത്രേ. എന്നിട്ടും ഒരു രാത്രി ചുവരിലെ ജനലവാതിൽ കൂടി ഒടിമറിഞ്ഞ് പറയൻ മാധവിയുടെ ഉറക്കറയിലെത്തി. വാതുക്കൽ പാവിരിച്ചു മാധവിക്ക് കാവൽ കിടന്നിരുന്ന അമ്മമ്മ പെട്ടെന്ന് ഉണർന്ന് കണ്ട കാഴ്ചയോ, മാധവിയുടെ ശരീരത്തിൽ നിന്ന് ഒരു വലിയ പിശാച് എഴുന്നേറ്റ് ഓടുന്നു. അതോ പറക്കുകയായിരുന്നോ? അമ്മയും മാധവിയുടെ അരക്കച്ചയഴിച്ച് പരിശോധിച്ചു. ഭാഗ്യം, പിള്ളയെ ഊരിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ പറയൻ തൊട്ട പെണ്ണാണ്. മാധവിയുടെ ഉടുപ്പുടവിയിൽ പറയൻ തിന്ന ചത്ത നാൽക്കാലി ഇറച്ചിയുടെ ഉളുമ്പുമണം പൊങ്ങുന്നുണ്ടോ? വേലക്കാരിക്ക് തോന്നി അത് പെരുംജീരകം ചേർത്ത് പാകം ചെയ്ത മുസ്ലിം പോത്തിറച്ചിയുടെ മണമാണെന്ന്. മച്ചകത്തമ്മയോട് മാപ്പ് പറഞ്ഞ് അമ്മമ്മ
മാധവിയെ പടിപ്പുര ഇറക്കി വിട്ടു. പുറത്ത് കമ്പിളി പൊതിച്ച് നിന്ന ഒരു ചെകുത്താൻ അവളെ കൈക്ക് പിടിച്ച് കുറെ മാറി നിന്നിരുന്ന കാളവണ്ടിയിൽ കയറ്റി ഹൈദരാലി മാപ്പിളയുടെ ബംഗ്ലാവ് റോഡിലൂടെ പോയി. എൻ്റെ കുട്ടി പറയക്കൂട്ടത്തിൽ പെട്ടുപോയല്ലോ. പിശാചുക്കൾ ഏക പൺതരി കൊണ്ടുപോയല്ലോ. അമ്മമ്മയുടെ 14 ദിവസം നീണ്ട കരച്ചിലിനൊടുവിൽ മുറ്റത്ത് മാധവിക്ക് ഇരിക്കപ്പിണ്ടം വയ്ക്കുമ്പോൾ ഹൈദരാലി മാപ്പിളയുടെ വീട്ടിൽ മാധവി മേക്കാത്ത് കുത്തി ചിറ്റണിഞ്ഞ് അത്തുറുപൂശി തട്ടമിട്ട് ബാപ്പൂട്ടിയുടെ വീട്ടിൽ ആയിഷയായി പുനർജനിക്കുകയായിരുന്നു. വടക്കൻ കേരളത്തിൽ ഇന്നും ചിലയിടങ്ങളിൽ പറയാർ എന്ന നല്ലവരായ കൈത്തൊഴിലുകാർ തെറ്റിദ്ധരിക്കപ്പെടുന്നു ഒടിയനായും പിശാചായും. അവതരണം ബെന്നി വറീദ്, മുംബൈ. വെറുതെ ശോഭിച്ചിട്ട് കാര്യമില്ല തവിക്കുട്ടി. നിനക്ക് വാളെടുക്കാൻ അറിയില്ലെന്നും അംഗം വെട്ടാൻ അറിയില്ല എന്നുമല്ല ഞാൻ പറയുന്നത്. അമ്പാടിയുടെ മുന്നിൽ എനിക്ക് മാത്രമല്ല ഈ മലനാട്ടിൽ ആർക്കും പിടിച്ചു നിൽക്കാനാവില്ല. നാടുവാഴി. ഈ കൈകളിൽ കിടന്നാണ് അവൻ വളർന്നത്. ഈ നെഞ്ചിലാണ് അവൻ കുത്തിയത്. എൻ്റെ മകളെ അവൻ കൊന്നു. എൻ്റെ മകനെ കൂടി അവൻ കൊല്ലുന്നത് കാണാനുള്ള ശക്തി എനിക്കില്ല. അതിനു മുൻപ് ഈ കടത്തനാടിൻ്റെ മുൻപിൽ അവൻ്റെ ചോര തെറിച്ചു വീഴണം. ഈ അംഗം ഞാൻ തന്നെ വെട്ടും. ചൊല്ലിൻ. അംഗപ്പിഴ എന്തെന്ന് ചൊല്ലിൻ. നാം സമ്മതിച്ചിരിക്കുന്നു. 1001 പൊൻപണം മാത്രമല്ല, പയ്യമ്പള്ളി തറവാടിൻ്റെ തറക്കല്ല് വരെ ഇളക്കി വിറ്റ് ആ പണവും അങ്ങയുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കാം. എനിക്ക് വേണ്ടത് ഒരേ ഒരു ഉറുമി മാത്രം. എൻ്റെ മകളെ ചതിച്ചു കൊന്ന ചതിൻ്റെ കഴുത്ത് വെട്ടിയെറിയാൻ ഒരേ ഒരു ഉറുമി മാത്രം. ഇതാ പിടിക്കിൻ. കുങ്കി. എൻ്റെ നെഞ്ചിൽ ചവിട്ടിയാണ് അവൻ ചുവട് വെച്ചത്. എൻ്റെ മടിയിലിരുന്നാണ് അവൻ ഉണ്ടു വളർന്നത്. പണ്ട് അവൻ എൻ്റെ നെഞ്ചിൽ ആൻ ചവിട്ടുമ്പോൾ എനിക്ക് വേദനിക്കില്ലായിരുന്നു. പക്ഷേ ഇന്നവൻ എൻ്റെ ചങ്കിലാണ് കുത്തിയത്. എൻ്റെ സർവ്വതുമായ മകളുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ, ഈ പയ്യമ്പള്ളി തറവാട്ടിൽ വീണ കളങ്കപ്പാട് മായ്ക്കണമെങ്കിൽ എനിക്ക് അവളെ ചതിച്ചവൻ്റെ ചോര കിട്ടിയേ മതിയാവൂ. എൻ്റെ മകളുടെ ജീവൻ എനിക്ക് തിരിച്ചു തരാൻ കുങ്കിയമ്മയ്ക്ക് സാധിക്കുമോ? എൻ്റെ പൊന്നോമന മകളെ എനിക്ക് തിരിച്ചു നൽകാൻ ഈ മലനാടിനോ കടത്തനാടിനോ തച്ചോളി തറവാടിനോ നിനക്കോ സാധിക്കുമോ? ചൊല്ലിൻ. പയ്യമ്പള്ളി തറവാട്ടിൽ നിന്ന് ചുരുളഴിഞ്ഞ ചുരിക ചുവപ്പ് കണ്ട് മാത്രമേ തിരിച്ചു ചുറ്റിയിട്ടുള്ളൂ. ആ ചുരികയുടെ ചുരുളഴിഞ്ഞു കുങ്കി. മഴ പൊതിഞ്ഞ കാലവും മനസ്സലിഞ്ഞ പ്രണയവും മനമാകെ കുളിർത്ത സ്വപ്നങ്ങളും ഈ ശുഭരാത്രി നേർന്നുകൊള്ളട്ടെ. താങ്ക് യു. ബെന്നി, മുംബൈ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയശോക കഥകൾ വീണ്ടും പാടും, വീണ്ടും കാലമേറ്റു പാടും. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും. നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂരജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും. നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂരജനിഗന്ധി. ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം.
മരണമേ നീ വരിക എൻ്റെ പ്രണയഗാനം കേൾക്കൂ, നീയും ഏറ്റുപാടാൻ പോരൂ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂരജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂരജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ, സന്താപഹാരേ മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ, പിലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടിപ്പൈക്കളുമെവിടെ. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ, സന്താപഹാരേ മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ, പിലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടിപ്പൈക്കളുമെവിടെ. ക്രൂരനിഷാദ ശരം കൊണ്ടു നീറും നിൻ നെഞ്ചിലെന്നാത്മ പ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥൻ്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ, സന്താപഹാരേ മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ, പിലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടിപ്പൈക്കളുമെവിടെ. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ, സന്താപഹാരേ മുരാരേ. യോ, ഇതാര്? കുളപ്പുള്ളി തമ്പുരാനോ? നമസ്കാരം തമ്പുരാൻ. അപ്പോൾ നിനക്ക് എന്നെ ഓർമ്മയുണ്ട് അല്ലേ? അതെന്ത് ചോദ്യം തമ്പുരാൻ, മറക്കാൻ പറ്റുമോ തമ്പുരാനെ? എന്നെ ഓർമ്മയുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ വാക്കും ഓർമ്മയുണ്ടാവുമല്ലോ. ഓ, കോവിലം പൊളിക്കുന്ന കാര്യമല്ലേ, ഈ ഐഡിയ വിട്ടിട്ടില്ല. ദാ കണ്ടില്ലേ, തങ്ങളങ്ങാടിന്ന് ബാപ്പു സാഹിബ് വന്ന് കണ്ടു. മരത്തിൻ്റെ വിലയുടെ കാര്യത്തിൽ അങ്ങ് ഒരു തീരുമാനമായിട്ടില്ല, പക്ഷെ കച്ചവടം വിട്ടിട്ടില്ല. മൂപ്പര് എനിക്ക് നല്ല കോഴിയിറച്ചിയും അതിശയപ്പത്തിരിയും വാങ്ങിത്തരാൻ ഷൊർണൂർ ടൗൺ വരെ ഒന്ന് വന്നാലോ എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ കോലോത്ത് താമസമായ പിന്നെ സ്ട്രിക്റ്റ് വെജിറ്റേറിയനാണേ. അമ്പലവും ആചാരവും ഒക്കെ ഉള്ള സ്ഥലമല്ലേ, നോൺ വെജിറ്റേറിയൻ കയറ്റാൻ പാടില്ലത്രേ. നാട്ടിലെ ചില തെണ്ടി പരീക്ഷകളുമായി കള്ളുകൂടിയാണ് അവിടെ നിന്ന് നേരിൽ കണ്ട ഇവർ പറഞ്ഞല്ലോ. അയ്യേ, അത് കള്ളല്ല, സ്കോച്ച് വിസ്കി. അത് വെജിറ്റേറിയൻ അല്ലേ? ഈ പഴങ്ങളൊക്കെ വാറ്റിയെടുക്കണ സത്തല്ലേ? പുരാണങ്ങളിലൊക്കെ രാജാക്കന്മാർക്ക് സോമരസം ശീലമുണ്ടെന്ന് പറയാനുണ്ടല്ലോ. നിന്റെ നാക്കിന് എല്ലില്ലാന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. എന്താ നിന്റെ തീരുമാനം? അതാ എനിക്കറിയേണ്ടത്. നീ ആറാം പ്രാനായിട്ട് കോലോത്ത് വാഴുന്ന കഥകൾ ഞാൻ അറിയുന്നുണ്ട്. നീ ആരാ? നീ കോവിലകം എന്തിനു വാങ്ങിച്ചു? സത്യം എനിക്കറിയണം. 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് തമ്പുരാന് അറിയേണ്ടത്. ചോദ്യം നമ്പർ 1, ഞാൻ ആരാണെന്ന്. ഉത്തരമില്ല തമ്പുരാൻ.
മനുഷ്യൻ മഹാജ്ഞാനത്തിൻ്റെ കൈലാസം കയറുമ്പോഴും അവൻ്റെ ഉള്ളിൽ ഉത്തരം കിട്ടാതെ കുഴങ്ങുന്ന ചോദ്യം. ബുദ്ധനും ശങ്കരനും അവരും തേടിയതും ഇതേ ചോദ്യത്തിന് ഉത്തരം. ഞാൻ ആര്? അവരും പറഞ്ഞില്ല അതിനുത്തരം തേടിയുള്ള നിയോഗമാണ് ഓരോ മനുഷ്യജന്മത്തിൻ്റെയും. ചോദ്യം നമ്പർ 2. ഞാൻ കോവിലകം വാങ്ങിയത് എന്തിന്? ഉത്തരം ലളിതം. വെറുതെ ഒരു രസത്തിന്, ഒരു തമാശയ്ക്ക്, ഒരു കിറുക്കൻ സ്വപ്നത്തിൻ്റെ പുറകെ തിരിച്ച യാത്ര. ഞാൻ വരാം സമയം കിട്ടുമ്പോൾ കോവിലകത്തേക്ക്. വേദാന്തം എനിക്കിഷ്ടമാണ്. വണ്ടി എടുത്ത് മാറ്റടാ. വണ്ടി റോഡിൻ്റെ നടുക്ക് കൊണ്ടിട്ടിട്ട് ഊച്ചാളി തരം കാണിച്ചാൽ ചവിട്ടി അടിനാവ് കലക്കും ഞാൻ. ഹറാം സാലേ തേരി മാക്കി. തമ്പുരാൻ പോണം. നമ്മളിങ്ങനെ വഴിയിൽ സംസാരിച്ച് നിൽക്കുന്നത് തമ്പുരാന് കുറച്ചില്ല. സമയമാകുമ്പോൾ ഞാൻ കുളപ്പുള്ളിയിൽ വരാം. ബാപ്പു വണ്ടി ഇടറാ. ഇവനെ സൂക്ഷിക്കണം. അവൻ്റെ കണ്ണിൽ എന്തോ തീഷ്ണതയോടെ കത്തുന്നു. അവൻ്റെ വാക്കിന് സൂചിമുനിയുടെ മൂർച്ച. ചാത്തന്മാരുടെ മുഖപ്രസാദം നഷ്ടമായിരിക്കുന്നു. കാരണമറിയാത്തൊരു ഉത്കണ്ഠ എൻ്റെ മനസ്സിലും വളരുന്നു. പിഴയ്ക്കാത്ത ചൂടുകളുമായി അവൻ ഈ മണ്ണിലേക്ക് നടന്നു എത്തിയത് അത് വെറുമൊരു യാത്രയല്ല. എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്. ചലിക്കുന്ന നിഴലുകൾ. അവതരണം ബെന്നി വറീദ്, മുംബൈ. ആ മഞ്ഞിലുറങ്ങുന്ന ആ താഴ്വരകളിലെ ആ ഓടക്കാടുകളിൽ നീ ഇന്നലെയും വന്നിരുന്നു. തൊട്ടപ്പുറത്തെ പൂമരങ്ങളുടെ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഞാൻ നിന്നെ കാണുന്നുണ്ടായിരുന്നു. ആ വിളറിയ നിലാവുള്ള അന്ധകാരത്തിലും ആ നിന്റെ കിലുങ്ങുന്ന ചിരി, ആ മുന്നിലൂടെ പറന്നകലുന്ന ആ നിഴലുകളിലൊന്ന് നീയാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. ജനിമൃതികൾക്കിടയിലൂടെ ബഹുദൂരം സഞ്ചരിച്ച് ഞാനും ഇടയ്ക്കിടെ അവിടെ എത്താറുണ്ട്. ആ ഈറകളുടെ ആ ഇളം ആ തണ്ടുകൾക്കൊപ്പം നിങ്ങളേതോ ദിവ്യമായ ഭാഷയിൽ ആ സംഗീതം മൂളി ആ വെള്ളിമേഘങ്ങളോടൊപ്പം ആ വിദൂരതയിലേക്ക് പറന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നപ്പോഴും ഞാൻ ആ പൂന്തോപ്പിൽ ആ പുൽമേടുകൾക്കപ്പുറത്ത് ആ പൂത്തുലഞ്ഞ ആ പുല്ലാനികളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. നീ അത് ശ്രദ്ധിച്ചിരുന്നോ? രാഖിളികൾ പാടിത്തിമിർക്കുന്ന പുൽപ്രദേശത്ത് ഒരു വെള്ളി നൂല് പോലെ പുളഞ്ഞൊഴുകുന്ന കാട്ടാറിൻ്റെ കരയിൽ അവിടെ ഇവിടെ പൂത്തുലഞ്ഞ പുല്ലാനി വള്ളികൾ. പുല്ലാനി പൂക്കുട ചൂടുമ്പോഴെല്ലാം മനസ്സും പൂക്കാറുണ്ട്. എന്തൊരു ഭംഗിയാണ് അവർക്ക്. ഞാൻ ബാല്യം മുതലേ ആ പുല്ലാനികളെ സ്നേഹിച്ചിരുന്നു. പിഞ്ചു കുഞ്ഞിൻ്റെ അരിപ്പല്ലുകളുമായി ചില്ലകളിൽ കിടന്ന് അവയെന്നും എന്നെ നോക്കി നിഷ്കളങ്കമായി മന്ദഹസിക്കാറുണ്ട്. ഒടുവിൽ വസന്തം വിട പറയുന്നതിനോടൊപ്പം ആർക്കരശ്മികളുടെ ഉഗ്രദംശനമേറ്റ് വാടിത്തളർന്ന് ചൂടുകാറ്റിൽ വിരഹവേദനയോടെ അവ പറന്നകലുന്നത് പലപ്പോഴും ഞാൻ ദുഃഖത്തോടെ നോക്കി നിൽക്കാറുണ്ട്. വാടക്കാറ്റിൽ മുങ്ങിയും പൊങ്ങിയും കറങ്ങി ആ പൂക്കൾ എവിടേക്ക് എന്നില്ലാതെ പറന്നു പോകുമ്പോഴും അടുത്ത വസന്തത്തിൻ്റെ ആഗമനം കാതോർത്ത് ഞാൻ പ്രത്യാശയോടെ കാത്തിരിക്കാറുണ്ട്. എൻ്റെ ആ മാനസ സരോവരം നിറയെ ആ പുല്ലാനി പൂക്കളാൽ അനുഗൃഹീതമാണ്. പക്ഷേ എൻ്റെ പൂന്തോപ്പിൽ ആ ഋതുഭേദങ്ങൾക്ക് ആ ഊഷ്മളമായ വരവേൽപ്പോ ആ ദുഃഖകരമായ യാത്രയപ്പോ ആരും നൽകാറില്ല. എൻ്റെ ആരാമത്തിൽ ആ വസന്തത്തെ വരവേൽക്കാൻ വേണ്ടി മാത്രം ആരും പുഷ്പങ്ങൾ ചൂടാറോ ആ ശിശിരത്തെ എതിരേൽക്കാൻ വേണ്ടി മാത്രം ഇല പൊഴിച്ച് നഗ്നരാവാറോ ഇല്ല. ഇവിടെ കാലം നിശ്ചലമാണ്. നിത്യവസന്തം ഇവിടെ പടർന്ന് പന്തലിച്ച് ജീവിതമെന്ന പുല്ലാനികളിൽ എൻ്റെ സ്വപ്നങ്ങളെന്നും പൂത്തുലയാറുണ്ട്. എന്നത്തേതും പോലെ ഉച്ചവെയിലിലെ വിളറിയ ചൂടുകാറ്റിനൊപ്പം എൻ്റെ സ്വപ്നങ്ങളും ഞെട്ടറ്റ് പറന്ന് അകലാറുണ്ടെങ്കിലും അധികം കഴിയും മുൻപേ ഉന്നതങ്ങളെ പ്രാപിക്കാനാവാതെ തളർന്ന് കുഴഞ്ഞ ചിറകുകളും വിറയ്ക്കുന്ന സ്പന്ദനങ്ങളുമായി ഊഷരമായ മരുപ്രദേശങ്ങളിലും
വെളിച്ചം പറ്റിയ അഗാധഗർത്തങ്ങളിലും പതിക്കുന്നത് ഞാൻ നിസ്സഹായതയോടെ നോക്കി നിൽക്കാറുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇളം കാറ്റിനൊപ്പം പറന്ന് അനന്തതയെ പ്രാപിക്കാനായില്ലെങ്കിലും ദുരിതങ്ങളുടെ കയ്പുനീരും പരാജയങ്ങളുടെ മങ്ങിയ പ്രകാശവും മോഹഭംഗങ്ങളുടെ വിഷക്കാറ്റും ശ്വസിച്ച് നമ്മുടെ മാനസങ്ങളിൽ നശിക്കാതെ പൂക്കുന്ന ഈ ഉല്ലാനികൾ ഒരു അനുഗ്രഹമാണ് എന്ന് മനസ്സിൽ വിരിഞ്ഞ എണ്ണിയാൽ ഒടുങ്ങാത്ത വർണ്ണപ്പൂക്കളുമായി കൊടുങ്കാറ്റിനെ സ്വപ്നം കണ്ട് ഞാൻ എന്നും പ്രതീക്ഷയോടെ കാത്തിരിക്കാറുണ്ട്. ആ ഒരു നാൾ മാനം കറുക്കും. ആ ചിഹ്നം ഭിന്നം പെയ്യുന്ന 1000 വെള്ളി നൂലുകളാൽ ആ വർഷമേഘം ആ ഭൂമിയെ പുണരും. ആ കൊള്ളിയാൻ്റെ ആ വെള്ളി വെളിച്ചത്തിൽ ആ മാനം കോരിത്തരിക്കും. ആ കാലം വന്നു വിളിക്കുമ്പോൾ ആ ഉണർവോടെ ആ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി ആ ഒരു പിടി കരുത്തുറ്റ ആ വിത്തിനെയെങ്കിലും മണ്ണിൻ്റെ മാറിൽ അടർത്തി എറിഞ്ഞാണല്ലോ ആ ദുഃഖത്തോടെയെങ്കിലും ഓരോ പൂവും ആ കൊഴിഞ്ഞമരുന്നത്. ആ മഞ്ഞ് പെയ്യുന്ന ആ രാത്രിയിൽ നീ എപ്പോഴാണ് മടങ്ങിയത്? ആ പുല്ലാനി പൂത്ത പരിമളവുമായി ആ തേക്കുമരക്കാടുകൾക്കിടയിലൂടെ ആ തെന്നി വന്ന കുളിർക്കാറ്റിൽ ആ നിൻ്റെ ചിരിയുടെ മണിക്കിലുക്കം മാറ്റൊലിക്കൊള്ളുന്നത് ഞാൻ എപ്പോഴും കേൾക്കുന്നുണ്ടായിരുന്നു. വിദൂരതയിൽ ഏതോ വിശുദ്ധ മാലാഖമാർക്കൊപ്പം ചിരിക്കുന്ന ഒരു നിഴലായി നീ പറന്നകലുന്നത് നിലാവ് പൂത്ത ആ വിളറിയ അന്ധകാരത്തിൽ ഒരു നീണ്ട നിലക്കണ്ണാടി പോലെ തിളങ്ങുന്ന കരിമ്പുഴയിൽ പ്രതിഫലിച്ച് ഞാനെപ്പോഴും വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു. ഞാനും വരും കോടമഞ്ഞ് പെയ്ത് കാട് വിറങ്ങലിക്കുന്ന രാത്രികളിൽ. ഞാനും വരും കോടമഞ്ഞ് പെയ്ത് കാട് വിറങ്ങലിക്കുന്ന രാത്രികളിൽ. മുളങ്കാടുകൾക്കും താളം കൊട്ടും മരങ്ങൾക്കുമിടയിലൂടെ ചലിക്കുന്ന ഒരു നിഴലായി നിത്യം നിത്യം നിത്യം. താങ്ക് യു ബെന്നി, മുംബൈ. മലയാളം കവിത രാത്രി. രചന ആലാപനം ബെന്നി വറീദ്, മുംബൈ. കരിമ്പടം പുതച്ചുറങ്ങുന്ന രാത്രി, കരിനാഗങ്ങളിഴയുന്ന രാത്രി. കരിമ്പടം പുതച്ചുറങ്ങുന്ന രാത്രി, കരിനാഗങ്ങളിഴയുന്ന രാത്രി. കാമിനികളൊക്കെയും സ്വപ്നം കണ്ടുറങ്ങിയ രാത്രി. ഗൗളികൾ ചിലയ്ക്കുന്ന രാത്രി, തണുപ്പുള്ള രാത്രി, കൂമൻ മൂളുന്ന രാത്രി. നിശബ്ദതയുടെ നീലിമ ഭേദിച്ച് ശാനുക്കളോരിയിടുന്ന രാത്രി. ഒറ്റയ്ക്കു പുറത്തിറങ്ങാൻ ഭയപ്പെടുന്ന രാത്രി. മിന്നാമിന്നുകൾ ഇടവിട്ടു ചലിക്കുന്ന ചെകുത്താൻ കയറിയ രാത്രി. ഉറക്കം വരാത്ത രാത്രി. ഭീതി പരത്തുയ സ്വപ്നങ്ങൾ മാത്രം കാണുന്ന രാത്രി. നക്ഷത്രങ്ങൾ ആകാശത്ത് പൊട്ടിത്തെറിക്കുന്ന രാത്രി. കുഞ്ഞുങ്ങൾ വാവിട്ടു കരയുന്ന രാത്രി. ചുടലപ്പറമ്പുകളിൽ തീയണയാത്ത പുകപടലങ്ങൾ ഉയരുന്ന രാത്രി. എരിയും ശവങ്ങൾ തൻ ദുർഗന്ധം പരത്തുന്ന രാത്രി. ശ്മശാനമൂകത നിറഞ്ഞ രാത്രി. വൃദ്ധജനങ്ങൾ തൻ ദീനരോദനങ്ങളുടെ ദയനീയ രാത്രി. ചിവീടുകൾ നിർത്താതെ ചിലയ്ക്കുന്ന രാത്രി. പകുതിയുറക്കം നഷ്ടപ്പെട്ടൊരായൻ കാളരാത്രി. താങ്ക് യു ബെന്നി വറീദ്, മുംബൈ. ഖദീജ, കൺമണി നീയൻ കരം പിടിച്ചാൽ. ഖദീജ, കൺമണി നീയൻ
കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ എനിക്കു കണ്ണുകളെന്തിനു വേറെ കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ എനിക്കു കണ്ണുകളെന്തിനു വേറെ കാണാനുള്ളതു കരളിൽ പകരാൻ കാണാനുള്ളതു കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ കണ്ണായി ഞാനുണ്ടല്ലോ ചാരേ കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ എനിക്കു കണ്ണുകളെന്തിനു വേറെ കുപ്പിത്തരിവള കിലുക്കി ഞാനീ കുപ്പിത്തരിവള കിലുക്കി ഞാനീ കൽബിൽ മുട്ടി വിളിക്കാലോ വാർമഴവില്ലിൻ വളകളണിഞ്ഞു വസന്തമെന്തെന്നറിയും ഞാൻ വസന്തമെന്തെന്നറിയും ഞാൻ കിളികൊഞ്ചലുമായി നിന്നുടെ കാതിൽ കിളികൊഞ്ചലുമായി നിന്നുടെ കാതിൽ കളിച്ചിരിനാദം കേൾപ്പിക്കാൻ സുന്ദരരാവിൻ നൃത്തം ചെയ്യും ചന്ദ്രിക എന്തെന്നറിയും ഞാൻ ചന്ദ്രിക എന്തെന്നറിയും ഞാൻ കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ എനിക്കു കണ്ണുകളെന്തിനു വേറെ താങ്ക് യു ബെന്നി വറീദ് മുംബൈ